ഹലോ ഗായ്സ്, നമുക്കപ്പോൾ കിൻഡർ ജോയ് അൺബോക്സ് ചെയ്താലോ? കമോൺ. അപ്പോൾ കുറേ കാലമായി കിൻഡർ ജോയ് ഒക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കിൻഡർ ജോയ് പൊളിക്കാമെന്ന്. അപ്പോൾ ഇത് പൊളിക്കുന്ന സമയം കൊണ്ട് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം, ഓക്കെ? ഇത് ലൂണി ടൂൺസ് എന്ന് പറഞ്ഞൊരു വേർഷനാണ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. പക്ഷേ ഈ ക്യാരക്ടറിൻ്റെ പാവ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് പൊട്ടിക്കാം. ഓക്കെ, അപ്പം ഞാൻ പൊട്ടിക്കുകയാണ്. നല്ല പാടാട്ടം പൊട്ടിക്കാൻ. കണ്ടോ, അത് നമ്മുടെ ടോയ്, അത് നമ്മുടെ ഞം ഞം കഴിക്കുന്ന സാധനമാണ്. ഓക്കെ, ആർക്കും അറിയാത്തതായിട്ടുണ്ടാവില്ല. പിന്നെ സ്പൂണുണ്ട്, അതാ നമ്മൾ പൊട്ടിക്കുകയാണ്. ഒരു സൈഡ് ഓൾറെഡി പൊട്ടി വന്നു, പിന്നെ ഞാൻ രസത്തിന് വേണ്ടിയിട്ട് ആ സൈഡിൽ നിന്ന് പൊട്ടിക്കുകയാണ് ഗായ്സ്. കണ്ടോ, അത് ആ ക്യാരക്ടറിൻ്റെത് തന്നെയാണ് ചെയ്യാൻ. അപ്പോൾ ഞാൻ എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്. അതാ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് വയ്ക്കാനുള്ള. പിന്നെ ആ ഒരു ക്യാരക്ടറിൻ്റെ തലേൻ്റെ വേറൊരു 2 പാർട്ടുണ്ട്. പിന്നെ അതൊരു പസിൽ മരത്ത സാധനമാണ് കേട്ടോ. പിന്നെ കാലുണ്ട്. ഓക്കെ, പിന്നെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിക്കർ താഴെ വീണ് പോയി. അത് എടുക്കാൻ പെടുന്ന പാടാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. അയ്യാ, എടുക്കാൻ പെട്ട പാട്. എടുത്തിട്ട് വരില്ല ഗൈസ്. കണ്ടോ, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾക്ക് എന്തായാലും ഇൻസ്ട്രക്ഷൻ യൂസ് ചെയ്തിരിക്കണം. യൂസ് ചെയ്തില്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. ഓക്കെ, അങ്ങനെയാണ്. അപ്പോൾ അത് കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളുന്ന ഒരു ഇതാണ് കാണുന്നത്. നിങ്ങൾ കണ്ടില്ലേ? എനിക്ക് അത് നല്ല ക്യൂട്ടായിട്ട് തോന്നി. അതുകൊണ്ടാണ് സർപ്രൈസ്ഡ് ആയിട്ടുള്ളൊരു ഇത് കാണുന്നത്. നിങ്ങൾ കണ്ടില്ലേ? നല്ല രസമാണ്. ഞാൻ എങ്ങനെ ചെയ്യാമെന്ന് നോക്കുകയാണ് ഗൈസ്, മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് വരാമെന്ന്, സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്തു. കണ്ടില്ലേ? നല്ല ക്യൂട്ട് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ബുക്ക് വായിക്കുകയാണത്. പിന്നെ ബാക്ക്ഗ്രൗണ്ടും ഉണ്ട്. അയ്യോ, ബാക്ക്ഗ്രൗണ്ടൊക്കെ തട്ടി മറിഞ്ഞ് വീഴാണ് ഗായ്സ്. അപ്പം നല്ല രസത്തിൽ ചെയ്യുകയാണ്. നമുക്കിനി ഞം കഴിക്കണം ഗായ്സ്. അപ്പോൾ ഇത് നമ്മൾ പിന്നെയാണ് ഞാൻ പറയാൻ മറന്നത്, ഇതിന് ഇനി പാർട്ടുണ്ട്. ജിക്സോ പസിൽ മാരാണ്. അപ്പോൾ ഇനിയും ഇത് മേടിക്കണം നമ്മൾ. അപ്പോൾ പീസസ് ഓക്കെ.